ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശിഷ്ടാദ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മൈസൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാതമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 28. പുരഞ്ജന രാജാവ് അടുത്ത ജന്മത്തിൽ സ്ത്രീയായി തീരുന്നു. ശ്ലോകം 21. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥം नु താരകാദീനാ താരകീർവാപരായണാഃ വർത്തിഷ്യന്തെ മയി ഗതേ ഭിന്നനാവ ഇവോദധൗ. കഥം नु താരകാദീനാ താരകീർവാപരായണഃ വർത്തിഷ്യന്തെ മയി ഗതേ ഭിന്നനാവ ഇവോദധൗ. കഥം नु താരകാദീനാ താരകീർവാപരായണാഃ വർത്തിഷ്യന്തെ മയി ഗതേ ഭിന്നനാവ ഇവോദധൗ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥം नु താരകാദീനാ താരകീർവാപരായണാഃ വർത്തിഷ്യന്തെ മയി ഗതേ ഭിന്നനാവ ഇവോദധൗ.
उदारगादीनां वर्तिष्यन्ते मयि गते भिन्ननाव इवो ददौ वर्तिष्यन्ते मयि गते भिन्ननाव इवो ददौ वर्तिष्यन्ते मयि गते भिन्ननाव इवो ददौ हरे कृष्ण हरे कृष्णा मालती श्यामा देवीदासी माता जी हरे कृष्णा चलिए। हरे कृष्ण माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। कथं नु दारकादीनादारकीर्वापरायणाः वर्तिष्यन्ते मयि गते भिन्ननाव इवो ददौ। हरे कृष्ण माता जी। हरे कृष्णा माता जी। पंकजाक्षी माता जी हरे कृष्णा। हरे कृष्ण माता जी प्रणाम। ओम नमो भगवते वासुदेवाय। कथं न्युदारगदीना द्वारकीर्वापरायणः वर्तिष्यन्ते मयि गते भिन्ननामा इवोदौ। हरे कृष्ण माता जी। हरे कृष्णा माता जी। विजया नानू माता जी हरे कृष्णा। हरे कृष्ण माता जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। कथं नु दारकादीनादारकीर्वापरायणाः वर्धिष्यन्ते मयि गते भिन्ननाम इवो ददौ। हरे कृष्ण माता जी। हरे कृष्णा माता जी। पद्म कुमारी माता जी हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। कथं नु दारकादीनादारकीर्वापरायणाः वर्तिष्यन्ते मयि गते भिन्ननावइवो ददौ। हरे कृष्ण माता जी। हरे कृष्णा माता जी। वत्सला शाजी माता जी हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। कथं नु दारकादीना दारकीर्वापरायणाः वर्तिष्यन्ते मयि गते भिन्ननाव इवो ददौ। हरे कृष्ण माता जी। हरे कृष्णा माता जी। स्वर्ण प्रभा माता जी हरे कृष्णा। हरे कृष्ण माता जी। ओम नमो भगवते वासुदेवाय। कथं नु दारकादीना दारकीर्वापरायणाः वर्तिष्यन्ते मयि गते भिन्ननाव इवो ददौ। हरे कृष्ण माता जी। हरे कृष्णा माता जी। निर्मला माता जी हरे कृष्णा। हरे कृष्ण माता जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। कथं नु दारकादीना दारकीर्वापरायणाः वर्तिष्यन्ते मयि गते भिन्ननाव इवो ददौ। हरे कृष्ण माता जी। हरे कृष्णा माता जी। अंबिका केशवी देवीदासी माता जी हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। कथं नु दारकादीना दारकीर्वापरायणाः वर्तिष्यन्ते मयि गते भिन्ननाव इवो ददौ। हरे कृष्ण। हरे कृष्णा माता जी। रामचंद्र भाई प्रभु जी हरे कृष्णा। हरे कृष्ण माता जी। ओम नमो भगवते वासुदेवाय। कथं नु दारकादीना दारकीर्वापरायणाः वर्धिष्यन्ते मयि गते भिन्ननाव इवो ददौ। हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। सीता रामनुंडी माता जी हरे कृष्णा। हरे कृष्ण माता जी। ओम नमो भगवते वासुदेवाय। कथं नु दारकादीना दारकीर्वापरायणाः वर्तिष्यन्ते मयि गते भिन्ननाव इवो ददौ। हरे कृष्ण माता जी। हरे कृष्णा माता जी। तंगमणि माता जी हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। कथं नु दारकादीना दारकीर्वापरायणाः वर्तिष्यन्ते मयि गते भिन्ननाव इवो ददौ। हरे कृष्णा। हरे कृष्णा माता जी। मंजू माता जी हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। कथं नु दारकादीना दारकीर्वापरायणाः वर्तिष्यन्ते मयि गते भिन्ननाव इवो ददौ। हरे कृष्ण माता जी। हरे कृष्णा माता जी। तनु प्रतीक माता जी हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्णा। ओम
ഓം നമോ ഭഗവതേ വാസുദേവായ കഥന്നു താരകീർവാപരായണാഃ വർത്തിഷ്യന്തി മയി ഗതേ ഭിന്നനാവൈവോ തതൗ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ധനലക്ഷ്മി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കഥന്നു താരകീർവാപരായണാഃ വർത്തിഷ്യന്തി മയി ഗതേ ഭിന്നനാവൈവോ തതൗ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദാക്ഷി ഉപാസന ദേവിദാസി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ കഥം നു താരകാദീന താരകീർവാപരായണഃ വർത്യസ്യത്തെ മയി ഗതേ ഭിന്നനാവൈവോ തതോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കഥം നോ ധാരകാദീന ധാരകീർവാപരായണാഃ വർത്തിഷ്യന്തി മയി ഗതേ ഭിന്നനാവൈവോ തതൗ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമസ്തേ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കഥം നു താരകാദീന താരകീർവാപരായണാഃ വർത്തിഷ്യന്തി മയി ഗതേ ഭിന്നനാവൈവോ തതൗ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭാ പ്രദീപ് മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കഥം നു താരകാദീന താരകീർവാപരായണാഃ വർത്തിഷ്യന്തി മയി ഗതേ ഭിന്നനാവൈവോ തതോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ ശ്രീകുമാർ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ കഥം നു താരകാദീന താരകീർവാപരായണാഃ വർത്തിഷ്യന്തി മയി ഗതേ ഭിന്നനാവൈവോ തതോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രതി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രതി ആചാര്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ കഥം നു താരകാദീന താരകീർവാപരായണാഃ വർത്തിഷ്യന്തി മയി ഗതേ ഭിന്നനാവൈവോ തതോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സാവിത്രി കൃപേശ്വരി ദേവിദാസി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ കഥം നോ താരകാദീന താരകീർവാപരായണാഃ വർത്തിഷ്യന്തി മയി ഗതേ ഭിന്നനാവൈവോ തതോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ബാക്കിയുള്ളവർക്ക് നമുക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം. ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ കഥം നു താരകാദീന താരകീർവാപരായണാഃ വർത്തിഷ്യന്തി മയി ഗതേ ഭിന്നനാവൈവോ തതോ. കഥം എങ്ങനെ, നു തീർച്ചയായും, താരകാഹ പുത്രന്മാർ, ദീനാഹ പാവപ്പെട്ട, താരകീഹി പുത്രിമാർ, വ അല്ലെങ്കിൽ അപരായണാഹ ആശ്രയിക്കാൻ മറ്റാരുമില്ലാത്ത, വർത്തിഷ്യന്തി ജീവിക്കും, മൈ എപ്പോൾ ഞാൻ, ഗതേ ഈ ലോകത്തിൽ നിന്ന് പോകുമ്പോൾ, ഭിന്ന ഉടയപ്പെട്ട, നാവഹ വഞ്ചി, ഇവ പോലെ, ഉദധൗ സമുദ്രത്തിൽ. വർത്തനം ഭാവാർത്ഥം. ഇസി ഭക്തി വേദാന്ത സംശയ പ്രഭുവാക്കി പുരഞ്ജന രാജാവ് അവന്റെ ഉത്കണ്ഠകൾ തുടർന്നു. ഞാൻ ഈ ലോകത്തിൽ നിന്ന് പോയി കഴിയുമ്പോൾ ഇപ്പോൾ എന്നെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന എന്റെ പുത്രന്മാരും പുത്രിമാരും എങ്ങനെ അവരുടെ ജീവിതം തുടരും? നടുക്കടലിൽ വെച്ച് തകർന്ന ഒരു കപ്പലിലെ യാത്രക്കാരുടേതുപോലെ ആയിത്തീരും അവരുടെ ജീവിതം. അപ്പോൾ നമ്മൾ ഇവിടെ പുരഞ്ജന രാജാവ് അല്ലെ, ശരീരസ്ഥനായിട്ടുള്ള ഒരു ജീവാത്മാവിന്റെ അന്തിമ സമയം അല്ലെ, അന്ത്യസമയം, അതായത് മരണസമയം, ആസന്ന മൃത്യു, ആ സമയത്ത് ആ വ്യക്തിയുടെ ഉള്ളിലുണ്ടാകുന്ന വികാര വിചാരങ്ങളെ കുറിച്ചാണ് നാരദ ബ്രഹ്മർഷി പ്രാചീന ബർഹിഷിത് രാജാവിനെ പറഞ്ഞു കൊടുക്കുന്ന ഈ ആലങ്കാരികമായ കഥയില് വരുന്നത്. ഇവിടെ പുരഞ്ജന രാജാവ് തന്റെ ശരീരം ഉപേക്ഷിക്കാനുള്ള ആ ഒരു സമയം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ചിന്ത എങ്ങനെയാ പോകുന്നത്? തന്റെ ഭാര്യയോട് അറ്റാച്ച്മെന്റ് ഉണ്ടായി അല്ലെ. ഇവിടെ ഭാര്യയായിട്ട് ആരെയാണ് പറഞ്ഞിരിക്കുന്നത്? സൂക്ഷ്മ ശരീരത്തെയാണ് ഭാര്യയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോ
ഭാര്യയോട് അറ്റാച്ച്മെന്റ് ഉണ്ടാക്കിയിട്ട് പുരഞ്ജന രാജാവ് ചിന്തിക്കുകയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ആരും ഉണ്ടാവില്ല, തുണ ആരും ഉണ്ടാവില്ല, ഞാനാണ് ഈ കുടുംബത്തിന്റെ അത്താണി അല്ലെ, എല്ലാവരും എന്നെ ആശ്രയിച്ചാണ് ഇവിടെ ജീവിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് പറയുന്നത്, ഇപ്പോ എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ പുത്രന്മാരും പുത്രിമാരും എങ്ങനെ അവരുടെ ജീവിതം തുടർന്നു കൊണ്ടുപോവുക അല്ലെ, നടുക്കടലിൽ വെച്ച് തകർന്നു പോകുന്ന ഒരു കപ്പല് പോലെയാണ് ഞാൻ ഇല്ലാതെ ആയി കഴിഞ്ഞാൽ ഈ കുടുംബം പോകുന്നത് എന്നാണ് ആര് ചിന്തിക്കുന്നത്? മരിക്കാറായിട്ടിരിക്കുന്നത് അല്ലെ. അദ്ദേഹത്തിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അദ്ദേഹത്തിന് സ്വന്തം ഇന്ദ്രിയങ്ങളുടെ പോലും നിയന്ത്രണമില്ല, എല്ലാം എന്താണ് ശുഷ്കിച്ച് എല്ലാം അതിന്റെ പ്രവർത്തന നിരതമായി കഴിഞ്ഞ ശാരീരിക അവയവങ്ങളും അതുപോലെ ഇന്ദ്രിയങ്ങളുമാണ്. എന്നാലും ഞാനാണ് ഈ കുടുംബം നടത്തിക്കൊണ്ടുപോകുന്നതെന്ന് ചിന്തിക്കുന്നു ആര്? പുരഞ്ജന രാജാവ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇല്ലാതായ ഇവരൊക്കെ വളരെ കഷ്ടത്തിലായി പോകും, വളരെ ബുദ്ധിമുട്ടും എന്ന് വിചാരിക്കുന്നു പുരഞ്ജനൻ. ഭാവാർത്ഥം ऐसी भक्ति वेदांत स्वामी प्रभुपाद की जय. മരണസമയത്ത് ഓരോ ജീവസത്തെയും അവന്റെ ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും എന്ത് സംഭവിക്കുമെന്ന് ഉത്കണ്ഠപ്പെടും. അതുപോലെ ഒരു രാഷ്ട്രീയക്കാരനും അവന്റെ രാജ്യത്തിന് അല്ലെങ്കിൽ അവന്റെ രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് സംഭവിക്കുമെന്ന് ഉത്കണ്ഠപ്പെടും. ഒരുവൻ പൂർണ്ണമായ കൃഷ്ണാബോധത്തിൽ അല്ലെങ്കിൽ അവന്റെ അവബോധത്തിന്റെ പ്രത്യേക തലത്തിലുള്ള ഒരു ശരീരം അടുത്ത ജന്മത്തിൽ സ്വീകരിക്കേണ്ടി വരും. പുരഞ്ജനൻ അവന്റെ ഭാര്യയെയും സന്താനങ്ങളെയും കുറിച്ച് ചിന്തിക്കുന്നതിനാലും ഭാര്യയെക്കുറിച്ചുള്ള വിചാരങ്ങളിൽ അമിതമായി മുഴുകിയിരിക്കുന്നതിനാലും അവന് അടുത്ത ജീവിതത്തിൽ ഒരു സ്ത്രീയുടെ ശരീരം സ്വീകരിക്കണം. അതുപോലെ ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ദേശീയവാദി എന്ന് പറയപ്പെടുന്നവൻ അവന്റെ രാഷ്ട്രീയ ജീവിതത്തിനൊടുവിൽ അവൻ ജീവിച്ചിരുന്ന അതേ നാട്ടിൽ വീണ്ടും ജനിക്കും. ഒരുവന്റെ ഈ ജീവിതത്തിലെ പ്രവൃത്തികൾ അടുത്ത ജീവിതത്തിലും അവനെ ബാധിക്കും. ചിലപ്പോൾ രാഷ്ട്രീയക്കാരുടെ പ്രവൃത്തികൾ അങ്ങേയറ്റം പാപപങ്കിലമായ രീതിയിൽ സ്വന്തം ഇന്ദ്രിയ പൂരണത്തിന് വേണ്ടി മാത്രമാകാറുണ്ട്. ഒരു രാഷ്ട്രീയക്കാരൻ അവന്റെ എതിർ പാർട്ടിയെ ഇല്ലാതാക്കുന്നത് അസാധാരണ സംഭവമല്ല. ഒരു രാഷ്ട്രീയക്കാരൻ അവന്റെ മാതൃരാജ്യം എന്ന് പറയപ്പെടുന്ന രാജ്യത്ത് തന്നെ വീണ്ടും ജനിക്കാൻ അനുവദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ജീവിതത്തിലെ പാപകർമ്മങ്ങൾക്കുള്ള ദുരിതങ്ങൾ അടുത്ത ജീവിതത്തിലും അവൻ അനുഭവിക്കണം. ആധുനിക ശാസ്ത്രകാരന്മാർക്ക് ദേഹാന്തര പ്രാപ്തിയുടെ ശാസ്ത്രം തീരെ അറിയില്ല. ശാസ്ത്രജ്ഞരെന്ന് വിളിക്കപ്പെടുന്നവർ ഇത്തരം കാര്യങ്ങൾ ഉത്കണ്ഠപ്പെടാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇത്തരം സൂക്ഷ്മ വിഷയ കാരണങ്ങളും ജീവിത പ്രശ്നങ്ങളും പരിഗണിച്ചാൽ അവരുടെ ഭാവി ഇരുട്ടിലാകുമെന്ന് അവർ കരുതുന്നു. അതിനാൽ അവർ ഭാവിയെ പരിഗണിക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കുകയും സാമൂഹിക രാഷ്ട്രീയ ദേശീയ ആവശ്യങ്ങളുടെ പേരിൽ എല്ലാ തരത്തിലുമുള്ള പാപപ്രവൃത്തികൾ തുടരുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിലെ ശ്രീ പ്രഭുപാദർ എന്താ നമുക്ക് പറഞ്ഞു തരുന്നത്? പുരഞ്ജന രാജാവ് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് അവന്റെ ഭാര്യയോടാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സന്താനങ്ങളെ കുറിച്ചും ഭാര്യയെ കുറിച്ചും ഒക്കെ ചിന്തിക്കുന്നു. ഭാര്യയെ കുറിച്ചാണ് കൂടുതൽ ചിന്തിക്കുന്നത് അല്ലെ. ഭാര്യയിലൂടെ ഉണ്ടായിട്ടുള്ളതാണ് ഈ കുടുംബം. അതുകൊണ്ടാണ് അറ്റാച്ച്മെന്റ് മുഴുവൻ ഭാര്യയോടാണ് എന്ന് പറയുന്നത്, ചിന്തിക്കുന്നത് മുഴുവൻ ഭാര്യയെ കുറിച്ചാണ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേബരം തം തമേ വൈദികൗന്ദേയ സദാ തദ്ഭാവ ഭാവിത. അങ്ങനെ ഭാര്യയെ കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് ഒരു സ്ത്രീ ശരീരം അടുത്ത ജന്മത്തിൽ എടുക്കാനുള്ള ഒരു അവസ്ഥാവിശേഷം ആർക്കുണ്ടാകുന്നു? ഈ ജീവസത്താൽ, അതായത് പുരഞ്ജനൻ എന്ന് പറയുന്ന ജീവാത്മാവിന് ഉണ്ടാകുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. അതുപോലെ ഇവിടെ ശ്രീ പ്രഭുപാദർ പറയാണ്, നമ്മൾ ഭാര്യയോട് മാത്രമല്ല, ചിലർ പൊളിറ്റീഷ്യൻസ് ഉണ്ടാവും അല്ലെ, പലരും പലതിനോടാണ് അറ്റാച്ച്ഡ് ആവുക. ചിലർ മാത്രമാണ് ഗൃഹത്തിൽ ഒതുങ്ങിയിരിക്കുന്നുണ്ടാവുക. ചിലർ നമുക്കറിയാം മരിക്കുന്നത് വരെ പൊളിറ്റിക്സ് വിടാത്ത ആളുകളും നമുക്ക് കാണാം. അതാണ് ഇവിടെ പറയുന്നത്. ചിലർ രാഷ്ട്രീയക്കാര്, അതുപോലെ എന്താ പറയാ സോഷ്യൽ വർക്കേഴ്സ് ആയിട്ടിരിക്കുന്നവരുണ്ടാവും അല്ലെ. അങ്ങനെയുള്ളവരുടെ കാര്യത്തിലും എന്താണ്, അവർ ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം അങ്ങനെ ചിന്തിച്ചിരിക്കുന്നവർ. അതായത് നമ്മള് ഭഗവത്ഗീതയില് 2ാമത്തെ അധ്യായത്തിൽ നമ്മളൊരു ശ്ലോകം പഠിച്ചിട്ടുണ്ട്, വിഷയ വിനിവർത്തന്തേ സംഘസ്തേഷൂപജായതേ. അതായത് നമ്മൾ ഏത് വിഷയത്തെ കുറിച്ചാണോ ചിന്തിക്കുന്നത് നമ്മൾ അതിനോട് അടുക്കും. അപ്പൊ ഇതിനകത്ത് പറയുന്നതും അത് തന്നെയാണ്. അതായത് എന്താണോ അവൻ മരണം ആസന്നമായിരിക്കുന്ന സമയത്ത് ചിന്തിക്കുന്നത്, അപ്പൊ അതേ രീതിയിലായിരിക്കും അയാളുടെ അടുത്ത ജന്മം പോകുന്നത്. അപ്പൊ അങ്ങനെ രാഷ്ട്രത്തെക്കുറിച്ച്, നമ്മുടെ രാജ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നവര് വീണ്ടും ആ സൊസൈറ്റിയിൽ തന്നെയാണ് വന്ന് പിറക്കുക, അല്ലെങ്കിൽ ആ രാജ്യത്ത് തന്നെ വന്ന് പിറക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നു എന്ന് പറയുന്നു. പക്ഷേ ഈ ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാം പൊളിറ്റിക്സിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊള്ളയും കൊലപാതകവും ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് അത്തരത്തിലുള്ള കർമ്മങ്ങള്, റിയാക്ഷൻസ് അത് അനുഭവിക്കാൻ തക്കതായിട്ടുള്ള ഒരു രീതിയിലായിരിക്കും അവർ ജനിക്കുക. അത് ഈ വീണ്ടും ജനിച്ച്, അതായത് ഈ പൊളിറ്റിക്സിൽ തന്നെ വരും, അവര് മറ്റൊരാളാൽ കൊല്ലപ്പെടും. അങ്ങനെ ആ രീതിയിൽ അവരത് ദുരിതങ്ങൾ അനുഭവിക്കാനുള്ള ഒരു ജീവിതമായിരിക്കും അവർ അടുത്ത ജന്മത്തിലേക്ക് എടുക്കുക എന്ന് പറയുന്നു. പക്ഷേ ശാസ്ത്രജ്ഞരായിട്ടുള്ളവർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല. അവരെന്താ ചിന്തിക്കുന്നത്? ഈ ഒരു ജന്മം നമ്മൾ കൂടുതൽ ബുദ്ധിപരമായി എന്താണെന്ന് മനസ്സിലാക്കി, അതായത് അവരുടെ ശാസ്ത്രപരമായിട്ട് എങ്ങനെയാണ് പ്രൂവ് ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിൽ പോയിട്ട് നമ്മൾ
എന്താ പറയാ, നമുക്ക് ആഗ്രഹിക്കുന്നതൊക്കെ ചെയ്യണം എന്നാണ് പറയുന്നത്. കാരണം ഈ ഒരു ജന്മം കഴിഞ്ഞാൽ ഇനിയൊരു ജന്മം ഉണ്ടെന്ന് ഒരു ശാസ്ത്രജ്ഞന്മാർക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഈ ദേഹാന്തര പ്രാപ്തിയുടെ ശാസ്ത്രം അവർക്ക് അറിയില്ല. കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ള ബുദ്ധിയാണ് അല്ലെ. മത്ത സ്മൃതിജ്ഞാനം അപോഹനം ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാൻ തന്ന ബുദ്ധി മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഭഗവാന്റെ സേവനത്തിന് ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും അത്തരത്തിലുള്ള അതീന്ദ്രിയമായ കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ഒരു ബുദ്ധി ഭഗവാൻ കൊടുക്കൂല. അപ്പൊ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ പറ്റുന്നത് മാത്രമേ നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്താത്തിടത്തോളം കാലം നമുക്ക് ലഭ്യമാകുള്ളൂ. അപ്പൊ ആ ബുദ്ധി എന്താണ്? അപരിമിതമാണ് അല്ലെ. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ബ്രെയിൻ പവർ ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും ഈ ദേഹാന്തര പ്രാപ്തിയോ അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും മനസ്സിലാക്കാൻ ഭൗതികമായി മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ബുദ്ധി കിട്ടില്ല. അതുകൊണ്ട് ഇവിടെ പറയുന്നു, അതിനാൽ അവർ ഭാവിയെ പരിഗണിക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കുമ്പോൾ ഇതൊന്നും അവർ ഇഷ്ടപ്പെടുന്നില്ല അല്ലെ. അവർക്ക് അറിയില്ല ഇനിയൊരു ജന്മം വരാൻ പോകുന്നുണ്ട്, നമ്മള് ഇതിന്റെ റിസൾട്ട് ആയിട്ട് ഇനിയൊരു ജന്മം ജീവിക്കേണ്ടി വരും എന്ന് അവർ ഒരിക്കലും ചിന്തിക്കാത്തത് കൊണ്ട് തന്നെ അവര് ആധ്യാത്മികമായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യില്ല. അവരെല്ലാം എന്താണ് ചെയ്യുക? അവർക്ക് ഇഷ്ടമുള്ള സോഷ്യൽ വർക്കായിട്ട് ചെയ്യാൻ ഇഷ്ടമുള്ളത് മാത്രമാണ് അവര് ചെയ്യുള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃപണയാ ബുദ്ധ്യാ ശോചന്തമദർഹണം ഗൃഹീതും കൃതധീരേണം ഭയനാമാഭ്യപദ്യത. ഏവം കൃപണയാ ബുദ്ധ്യാ ശോചന്തമദർഹണം ഗൃഹീതും കൃതധീരേണം ഭയനാമാഭ്യപദ്യത. ഹരേ കൃഷ്ണ. ചൊല്ലാം ബാക്കിയുള്ളവർ ചൊല്ലിക്കോളൂ. അനിത മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃപണയാ ബുദ്ധ്യാ ശോചന്തമദർഹണം ഗൃഹീതും കൃതധീരേണം ഭയനാമാഭ്യപദ്യത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാലൻ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃപണാ ബുദ്ധ്യാ ശോചന്തമദർഹണം ഗൃഹീതും കൃതധീരേണം ഭയനാമാഭ്യപദ്യത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃപണയാ ബുദ്ധ്യാ ശോചന്തമദർഹണം ഗൃഹീതും കൃതധീരേണം ഭയനാമാഭ്യപദ്യത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാ സി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃപണയാ ബുദ്ധ്യാ ശോചന്തമദർഹണം ഗ്രഹീതും കൃതധീരേണം ഭയനാമാഭ്യപദ്യത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃപണയാ ബുദ്ധ്യാ ശോചന്തമദർപ്പണം ഗൃഹീതും കൃതധീരേണം ഭയനാമാഭ്യപദ്യത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല. ഓം നമോ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃപണയാ ബുദ്ധ്യാ ശോചന്തമദർഹണം ഗൃഹീതും കൃതധീരേണം ഭയാനാമപദ്യത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാ ടി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃപണയാ ബുദ്ധ്യാ ശോചന്തമദർഹണം ഗൃഹീതും കൃതധീരേണം ഭയനാമാഭ്യപദ്യത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മായാതീത മംഗള ദേവിദാസി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃപണയാ ബുദ്ധ്യാ ശോചന്തമദർഹണം ഗൃഹീതും കൃതധീരേണം ഭയനാമാഭ്യപദ്യത. ഹരേ കൃഷ്ണ മാതാജി.
हरे कृष्ण माताजी। विरजा विजय देवीदासी माताजी। हरे कृष्ण माताजी। हरे कृष्ण। ओम नमो माताजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। एवं कृपणया बुद्ध्या शौचन्दं मददर्पणं गृहीतं कृतधीरेण भयनामाप्यपद्यता। हरे कृष्ण माताजी। हरे कृष्ण माताजी। भारती अम्मा माताजी। हरे कृष्ण। हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय। एवं कृपणया बुद्ध्या शोचन्दमददर्हणं गृहीतं कृतधीरेण भयानामभ्यपद्यते पद्यता। हरे कृष्ण। हरे कृष्ण माताजी। गीता कृष्णवाणी देवीदासी माताजी। हरे कृष्ण। हरे कृष्ण माताजी। प्रणाम माताजी। प्रणाम। ओम नमो भगवते वासुदेवाय। एवं कृपणया बुद्ध्या शोचन्दमददर्हणं गृहीतं कृतधीरेण भयनामभ्यपद्यत। हरे कृष्ण। हरे कृष्ण माताजी। रति रूपा कृष्णकांता देवीदासी माताजी। हरे कृष्ण। हरे कृष्ण। प्रणाम माताजी। हरे कृष्ण। प्रणाम। ओम नमो भगवते वासुदेवाय। एवं कृपणया बुद्ध्या शोचन्दमददर्हणं ग्रहीतुं कृतधीरेण भयनामाभ्यपद्यत। हरे कृष्ण। हरे कृष्ण माताजी। राजी माताजी। हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। एवं कृपणया बुद्ध्या शोचन्तमददर्हणं ग्रहीतुं कृतधीरेण भयनामाप्यपद्यत। हरे कृष्ण माताजी। हरे कृष्ण माताजी। रमणी सुधीर माताजी। हरे कृष्ण। हरे हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय। एवं कृपणया बुद्ध्या शोचन्दमददर्हणं गृहीतुं कृतधीरेण भयनामाप्यपद्यत। हरे कृष्ण। हरे कृष्ण माताजी। श्रीजा माताजी। हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। एवं कृपणया बुद्ध्या शोचन्दमददर्पणं गृहीतुं कृतधीरेण भयनामाभ्यपद्यत। हरे कृष्ण माताजी। हरे कृष्ण माताजी। चित्रा जी माताजी। हरे कृष्ण। हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय। एवं कृपणया बुद्ध्या शोचन्तमददर्हणं गृहीतुं कृतधीरेण भयनामाभ्यपद्यत। हरे कृष्ण माताजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। एवं कृपणया बुद्ध्या शोचन्तमददर्हणं गृहीतुं कृतधीरेण भयनामाप्यपद्यत। ഏവം അപ്രകാരം കൃപണയാ യുക്തത കൊണ്ട് ബുദ്ധി ശോചന്തം ദുഃഖിക്കുക. അതത് അർഹണം അവൻ ദുഃഖിക്കരുതാത്തതിൽ ഗൃഹീതും പിടികൂടുന്നതിന് കൃതദീഹി യവനന്മാരുടെ ദൃഢനിശ്ചയമുള്ള രാജാവ്. ഏനം അവന് ഭയനാമ ഭയം എന്നു പേരുള്ളവൻ അഭ്യപദ്യത പെട്ടെന്ന് അവിടെ വന്നു. ഭാരതം ഇസി ഭക്തി വേദാന്ത സ്വാമിയുടെ പ്രതിപാദിച്ച് പുരഞ്ജന രാജാവിന് തന്റെ പത്നിയുടെയും സന്താനങ്ങളുടെയും വിധിയിൽ പരിതപിക്കേണ്ടതില്ലായിരുന്നെങ്കിലും അവന്റെ പിശുക്കൻ ബുദ്ധി മൂലം അവൻ അങ്ങനെ ചെയ്തു. ഇതിനിടയിൽ ഭയം എന്നു പേരുള്ള യവന രാജാവ് അവനെ പിടികൂടാൻ അതിദ്രുതം അടുത്തെത്തി. അപ്പൊ ഈ ഒരു വിവർത്തനത്തിൽ എന്താണ് പറഞ്ഞു തരുന്നത് ഈ ശ്ലോകത്തിലൂടെ? പുരഞ്ജന രാജാവ് ആരെ കുറിച്ച് ദുഃഖിക്കേണ്ടതില്ല. നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഭഗവാൻ അർജുനോട് പറഞ്ഞു, നീ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചാകട്ടെ മരിച്ചവരെ കുറിച്ചാകട്ടെ ദുഃഖിക്കേണ്ടതില്ല. ധീരന്മാർ അങ്ങനെയുള്ളതിനെ പറ്റി ചിന്തിക്കാറില്ല, ദുഃഖിക്കാറില്ല എന്ന് ഭഗവാൻ അർജുനോട് പറയുന്നുണ്ട് അല്ലെ? അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. പുരഞ്ജന രാജാവിന് ആക്ച്വലി സ്വന്തം ഫാമിലിയെ കുറിച്ചൊന്നും ഓർത്ത് ചിന്തിക്കേണ്ടതിന്റെ ആവശ്യമില്ല. കാരണം നമ്മളൊരു ജീവിതം ഇവിടെ ജീവിക്കാൻ വന്നു, അത് മരണം എല്ലാവരും എന്താണ് നിശ്ചയിച്ച ഒരു ഡേറ്റ് ഓഫ് ഡെത്ത് അത് ഫിക്സ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത് അല്ലെ? ആ സമയത്ത് നമ്മൾ തിരിച്ചു പോകാൻ ബാധ്യസ്ഥരാണ്. നമ്മൾ റിട്ടയർമെന്റ് കഴിഞ്ഞ ആരെങ്കിലും അവിടെ പിന്നെ ഞാനില്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ നടക്കില്ല എന്നോർത്ത് ദുഃഖിക്കാറില്ല അല്ലെ? ജോലിയില് അതുപോലെയാണ് നമ്മൾ നമ്മുടെ ലൈഫിൽ നിന്ന് റിട്ടയർ ചെയ്യാണ് ചെയ്യുന്നത്, റിട്ടയർ ചെയ്ത് പോവാണ് ചെയ്യുന്നത്. അപ്പോ നമുക്ക് പകരം അവിടെ മറ്റൊരാൾ വരും. അവിടെ ഭഗവാന്റെ ഒരു അറേഞ്ച്മെന്റ് ആണത്. അപ്പൊ അങ്ങനെ സ്വന്തം കുടുംബത്തെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല എങ്കിലും അദ്ദേഹത്തിന്റെ പിശുക്കൻ ബുദ്ധി മൂലം എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യാൻ കാരണം അദ്ദേഹത്തിന്റെ പിശുക്ക്. എന്താണ് ഇവിടെ പിശുക്ക് എന്നാണ്? നമുക്ക് സാമ്പത്തികം ചെലവാക്കുന്നതിനാണ് നമ്മൾ പിശുക്ക് എന്ന് പറയാം അല്ലെ? ഇവിടെ എന്തിനാണ് പിശുക്ക് കാണിച്ചിട്ടുള്ളത് പുരഞ്ജന രാജാവ്? ആധ്യാത്മികമായ ഉന്നതിക്ക് ശ്രമിച്ചില്ല, അവിടെയാണ് പിശുക്ക് കാണിച്ചത് അല്ലെ?
സ്വന്തം സമയം മുഴുവനും കുടുംബത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുടുംബത്തെ കുറിച്ച്, അല്ലെങ്കിൽ സ്വന്തം ഇന്ദ്രിയ സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ജീവിച്ചു തീർന്നത് കൊണ്ട് അവസാന നിമിഷം ഭഗവാനെ ഓർക്കേണ്ടതിന് പകരം അദ്ദേഹം കുടുംബത്തെ കുറിച്ച് പരിതപിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ആവശ്യമില്ല എങ്കിൽ പോലും ആ സമയത്ത് എന്ത് സംഭവിച്ചു? ഭയം. ഇവിടെ യവന രാജാവിന്റെ സഹോദരൻ എന്ന് പറയപ്പെടുന്ന ഭയം അദ്ദേഹത്തെ പിടികൂടാൻ തുടങ്ങി. അതായത് മരണം അടുത്തെത്തുമ്പോ ആദ്യം വരുന്നത് എന്താണ്? ഭയമാണ് അല്ലെ? മരിക്കാനുള്ള ഒരു പേടിയാണ് വരുന്നത് നമുക്ക്. അപ്പൊ ആ ഭയമാണ് അദ്ദേഹത്തെ പുരഞ്ജന രാജാവിനെ പിടികൂടുന്നത്. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ഓരോ വ്യക്തിഗത ആത്മാവിന്റെയും ജീവിതത്തിലെ അവന്റെ സ്വന്തം പ്രവർത്തനങ്ങളുടെയും പ്രതിപ്രവർത്തനങ്ങളുടെയും ഉത്തരവാദി അവൻ തന്നെയാണെന്ന് വിഡ്ഢികളായ ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഒരു ജീവസത്ത അവന്റെ ശൈശവത്തിലും ബാല്യത്തിലും നിഷ്കളങ്കനായിരിക്കും എന്നതിനാൽ ആ പ്രായത്തിൽ തന്നെ അവന് ജീവിതത്തിന്റെ മൂല്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും വിധം നയിക്കേണ്ടത് പിതാവിന്റെയും മാതാവിന്റെയും ധർമ്മമാണ്. ഒരു കുട്ടി വളർന്ന് പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അവന്റെ ജീവിത ധർമ്മങ്ങളുടെ നിർവഹണ ചുമതല അവന് സ്വതന്ത്രമായി വിട്ടുകൊടുക്കണം. രക്ഷാകർത്താവിന് തന്റെ മരണാനന്തരം സന്താനത്തെ സഹായിക്കാൻ സാധിക്കില്ല. ഒരു പിതാവിനെ മരിക്കുമ്പോൾ തന്റെ സന്താനങ്ങളുടെ അടിയന്തര സഹായത്തിന് ചില എസ്റ്റേറ്റുകളോ മറ്റോ വിട്ടുകൊടുത്തിട്ട് പോകാൻ കഴിഞ്ഞേക്കാം. അത് എങ്ങനെ തന്നെയായാലും തന്റെ മരണാനന്തരം കുടുംബം എങ്ങനെ നിലനിൽക്കുമെന്ന ആദിയിൽ അവൻ മുഴുകരുത്. ബദ്ധാത്മാവിന്റെ രോഗമാണിത്. അവൻ സ്വന്തം ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി പാപകർമ്മങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രമല്ല, സന്താനങ്ങൾക്കും ആഡംബരപൂർവ്വം ഇന്ദ്രിയാസ്വാദനം നടത്തുന്നതിന് സ്വത്ത് സമ്പാദിച്ചു കൂട്ടുകയും ചെയ്യുന്നു. പ്രഭുപാദർ ഈ ഒരു ആവർത്തനത്തിലൂടെ എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത്? നമ്മൾ ഓരോരുത്തരും നമ്മുടെ കർമ്മങ്ങളുടെയും പ്രതിപ്രവർത്തനങ്ങളുടെയും ഉത്തരവാദി നമ്മൾ തന്നെയാണ് അല്ലെ? നമ്മുടെ ലൈഫിൽ വരുന്ന എന്തൊക്കെ ആക്ഷൻസും റിയാക്ഷൻസും അല്ലെ, രണ്ടിനും ഉത്തരവാദി നമ്മളാണ്. കാരണം ആക്ഷൻസ് എങ്ങനെയാ വരുന്നത്? നമ്മള് മനസ്സിലാക്കിയിട്ടുണ്ട്. കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ അല്ലെ? നമ്മുടെ ആഗ്രഹങ്ങളിലൂടെ തന്നെയാണ് നമ്മൾ പ്രവൃത്തികളും കൊണ്ടുവരുന്നത്. ആ പ്രവൃത്തികളിലൂടെ എന്താണ്? പ്രതിപ്രവർത്തനങ്ങൾ, അതായത് ഓപ്പോസിറ്റ് റീആക്ഷനും വരുന്നു. ആക്ഷനും റീആക്ഷനും വരികയാണ് ചെയ്യുന്നത്. അതിനൊക്കെ ഉത്തരവാദി നമ്മൾ തന്നെയാണെന്ന് പറയുന്നു. അതുകൊണ്ട് ഒരു കുട്ടി ചെറിയ കുട്ടിയായിരിക്കുമ്പോ, അതായത് കുട്ടി നിഷ്കളങ്കനായിരിക്കും അല്ലെ, ആ കുട്ടിക്ക് എന്താണ് പ്രത്യേകിച്ച് ഒരുപാട് ആഗ്രഹങ്ങളും അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. ആ സമയത്ത് തന്നെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഭഗവത് സേവനത്തിൽ ആ കുട്ടിയെ കൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ആ കുട്ടി ഫ്യൂച്ചർ വരുമ്പോ തനിയെ സ്വന്തം ഉത്തരവാദിത്വം നിർവഹിച്ചു കൊള്ളും എന്നാണ് പറയുന്നത്. അതായത് ഒരു രക്ഷിതാവിനെ അല്ലെങ്കിൽ ഒരു അച്ഛന് അമ്മമാർക്ക് കുട്ടികൾ മരണശേഷം കുട്ടികളെ ഒരിക്കലും സംരക്ഷിക്കാനോ അല്ലെങ്കിൽ കുട്ടികളെ നേർവഴിക്ക് നയിക്കാനോ ഒന്നിനും ഒരു സഹായം ചെയ്യാൻ സാധിക്കില്ല അല്ലെ? മാക്സിമം പോയാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മുടെ സ്വത്ത് ആ കുട്ടികൾക്ക് കിട്ടത്തക്ക വിധത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമായിരിക്കും. എന്തെങ്കിലും വീടോ അല്ലെങ്കിൽ എസ്റ്റേറ്റോ അതുപോലെയുള്ള സൗകര്യങ്ങൾ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് ആ കുട്ടിക്ക് കിട്ടുന്ന രീതിയിലേക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. അത്ര മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ മരണശേഷം നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന തിരിച്ചറിവോടുകൂടി ആ ആസന്ന മൃത്യു സമയത്ത് നമ്മൾ അവരെ കുറിച്ച് ആകുല ചിത്തരായതുകൊണ്ട് നമ്മുടെ ഫ്യൂച്ചറ് താഴോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് നമുക്ക് ഒരിക്കലും അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല അല്ലെ? പക്ഷെ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നറിഞ്ഞാലും നമ്മുടെ ചിന്ത ആ വഴിക്ക് പോവാൻ കാരണം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒന്നിനെ കുറിച്ച് തന്നെ ചിന്തിക്കുമ്പോൾ നമ്മൾ അതുമായിട്ട് ഇങ്ങനെ സംഘം ചേർന്ന് അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. കാരണം അത് നമ്മുടെ മനസ്സിന്റെ ഒരു സ്വഭാവമാണ്, ഇങ്ങനെ എന്തിനെ കുറിച്ചെങ്കിലും ചിന്തിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഒന്ന് മാത്രം ചെയ്യുന്നതിന് പകരം ഭഗവാന്റെ കാര്യങ്ങളും കൂടെ നമ്മൾ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒന്ന് ഡീവിയേറ്റ് ചെയ്യാൻ, അതായത് രണ്ടും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിലും ഭഗവാൻ നമുക്കൊരു കരുണ കാണിക്കും അല്ലെ? ഭഗവാൻ ആ ഒരു സമയത്ത് നമ്മളെ ഭഗവാനെ കുറിച്ച് ഓർക്കാനുള്ള ഒരു സഹായം ഭഗവാൻ ചെയ്യും. നമ്മൾ ഒരു വേള ഭഗവാനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഭഗവാനെ ശ്രദ്ധിക്കണം, ഭഗവാന്റെ കൂടെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള തിരിച്ചറിവോടുകൂടി നമ്മളിത് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ കുടുംബത്തിനകത്താണെങ്കിൽ പോലും ആ ആസന്ന മൃത്യു ആവുന്ന സമയത്ത് നമ്മുടെ ചിന്തയെ ഭഗവാൻ കൺട്രോൾ ചെയ്യും. കാരണം ഭഗവാൻ ആരാണ്? ഋഷികേശനാണ് അല്ലെ? ഋഷികേശനായിട്ടുള്ള ഭഗവാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. കാരണം ഭഗവാൻ എപ്പോഴും നമ്മളെ സഹായിക്കാൻ സന്നദ്ധനായിട്ടിരിക്കുന്നതാണ്. പക്ഷെ നമ്മൾ ഭഗവാനെ ആശ്രയിക്കാത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് കഷ്ടപ്പെടേണ്ടി വരുന്നത്. എങ്ങനെയായാലും എല്ലാവരും മരണത്തെ ഭയപ്പെടുന്നു. അതിനാൽ മരണം ഭയമെന്ന് വിളിക്കപ്പെടുന്നു. പുരഞ്ജനൻ ഭാര്യയെയും സന്താനങ്ങളെയും കുറിച്ചുള്ള ചിന്തകളിൽ മുഴുകിയെങ്കിലും മൃത്യു അവന് വേണ്ടി കാത്തുനിന്നില്ല. മൃത്യു ഒരു മനുഷ്യന് വേണ്ടിയും കാത്തു നിൽക്കില്ല. അത് വളരെ വേഗം അതിന്റെ ചുമതല നിർവഹിക്കും. മരണം ജീവസത്തെ ഒരു ശങ്കയും കൂടാതെ എടുത്തു കൊണ്ടുപോകുന്നതിനാൽ രാജ്യത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും ബന്ധുക്കളെക്കുറിച്ചും ചിന്തിച്ച് ഈശ്വര അവബോധത്തെ അവഗണിച്ച് ജീവിതം നശിപ്പിക്കുന്ന നിരീശ്വരവാദികളുടെ ആത്യന്തികമായ ദൈവ സാക്ഷാത്കാരം മരണമാണ്. ഈ ശ്ലോകത്തിലെ അതത് അർഹണം എന്ന വാക്ക് വളരെ അർത്ഥഗർഭമാണ്. ഒരുവൻ അവന്റെ കുടുംബാംഗങ്ങളുടെയോ രാജ്യത്തെ ജനങ്ങളുടെയോ സമൂഹത്തിന്റെയോ സമുദായത്തിന്റെയോ ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ അമിതമായി മുഴുകരുതെന്നാണ് അതിന്റെ സാരം. ഒരുവന്റെ ആധ്യാത്മികമായ പുരോഗതിക്ക് ഇവയൊന്നും സഹായകമാവില്ല.
ദൗർഭാഗ്യത്തിന് ഇന്നത്തെ സമൂഹത്തിലെ വിദ്യാസമ്പന്നരെന്ന് വിളിക്കപ്പെടുന്നവരുടെ സമൂഹത്തിന് ആധ്യാത്മിക പുരോഗതി എന്താണെന്ന് ഒരു അറിവുമില്ല. മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ ആധ്യാത്മികമായി ഉന്നതി നേടാൻ അവസരമുണ്ടായിട്ടും അവർ ലുബ്ധരായി തുടരുന്നു. അവർ അവരുടെ ബന്ധുക്കളുടെയും രാജ്യത്തെ ജനങ്ങളുടെയും സമൂഹത്തിന്റെയും മറ്റും ഭൗതിക ക്ഷേമത്തെക്കുറിച്ച് ചിന്തിച്ച് അവരുടെ ജീവിതങ്ങൾ തെറ്റായ രീതിയിൽ പാഴാക്കുന്നു. മരണത്തെ എങ്ങനെ കീഴടക്കാമെന്ന് പഠിക്കുകയാണ് ഒരുവന്റെ യഥാർത്ഥ ധർമ്മം. അപ്പൊ ഈ ഇതിലെന്താ ഭാവാർത്ഥത്തിൽ എന്താ പറയുന്നത്? നമ്മുടെ രാജ്യത്തെ കുറിച്ചോ സമൂഹത്തെ കുറിച്ചോ ബന്ധുക്കളെ കുറിച്ചോ ഒക്കെ ചിന്തിച്ച് നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ ശ്രമിക്കാതെ അതിനെ അവഗണിച്ച് അല്ലെ നമ്മളെ ഫുള്ളി എൻഗേജ് ആക്കുകയാണ് ചെയ്യുന്നത് ഈ ഭൗതികമായ കാര്യങ്ങളിൽ. അങ്ങനെ ചെയ്യുന്ന അവർക്ക് ഉള്ള അവസാനം അല്ലെ അവരുടെ ദൈവ സാക്ഷാത്കാരം മരണമാണെന്ന് പറയുന്നു. കാരണം അവർക്ക് കാണാത്ത ഒന്നാണ് അല്ലെ മരണം മാത്രമാണ് അവരുടെ മാക്സിമം ആയിട്ടുള്ള ഒരു എന്താ പറയാ അറിയാത്ത ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു ഭഗവത് ആത്യന്തികമായ ദൈവസാക്ഷാത്കാരം മരണമാണ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി, അതായത് ഭൗതികമായി മാത്രം ജീവിച്ച വ്യക്തിക്ക് മരണം മാത്രമാണ് ഒരേ ഒരു ലക്ഷ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പൊ അവർക്ക് ഒരിക്കലും ഭഗവാനെ ആശ്രയിക്കാനോ ഭഗവാനെ കുറിച്ച് ഓർക്കാനോ ഒന്നും സാധിക്കില്ല. ഇവിടെ പറയുന്നു അതദർഹണം എന്ന വാക്കിന്റെ അർത്ഥം അത് അവരൊരിക്കലും ഒരുപാട് അമിതമായിട്ട് ഭൗതികമായിട്ട് മുഴുകരുത് എന്നാണ് ഈ ഒരു വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നു. ഇന്നത്തെ സമൂഹത്തില് ഇതിന് മാത്രമേ നമ്മൾക്ക് സാഹചര്യം കിട്ടുന്നുള്ളൂ അല്ലെ. നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ മാത്രമുള്ള ഒരു സിറ്റുവേഷൻ. നമ്മൾ ഭക്തി ചെയ്യുന്നവരോട് പോലും അവരെന്താ പറയാ, നിങ്ങൾക്ക് തലയ്ക്ക് വട്ടാണെന്ന് പറയും അല്ലെ. നമ്മൾ ചെയ്യുന്നതാണ് ശരി, നിങ്ങളാണ് സമയം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ആസ്വദിച്ച് ജീവിക്കേണ്ട സമയമാണ് നിങ്ങൾ വെറുതെ അറിയാത്ത കാര്യങ്ങൾ അല്ലെ. ഇതൊന്നും അല്ല ചെയ്യേണ്ടത്. നമ്മൾ ഈ ഒരു കാര്യം ഭംഗിയായിട്ട് ചെയ്യാം. കുടുംബ ജീവിതത്തിൽ നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുക, ഇതാണ് വേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് അവര് പറയാ. പക്ഷെ അത് എന്തുകൊണ്ടാണ് അവര് ലുബ്ധരായിട്ടാണ് എന്ന് പറയുന്നു. കാരണം എന്തുകൊണ്ടാണ് അവർക്ക് ഇതിൽ മാത്രമേ താല്പര്യമുള്ളൂ. അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ളൊരു സാഹചര്യം കിട്ടുന്നില്ല അല്ലെ. നാഹം പ്രകാശ സർവസ്യ, ഭഗവാൻ പറയുന്നുണ്ട് ഭഗവാൻ എല്ലാവർക്കും പ്രകാശിതരാവില്ല. ഭഗവാനെ വിശ്വസിക്കുന്നവർക്ക്, ഭഗവാനെ ആശ്രയിക്കുന്നവർക്കാണ് ഭഗവാന്റെ ജ്ഞാനം കൊടുക്കുന്നുള്ളൂ. അപ്പൊ അവർക്ക് മരണം മാത്രമാണ് ആത്യന്തികമായിട്ട് വരുന്നത്. അവർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അവരങ്ങനെ ഈ ഒരു ഭൗതികമായ കാര്യങ്ങൾ ചെയ്തിട്ട് സ്വന്തം ജീവിതത്തിന്റെ വിലയേറിയ സമയം തെറ്റായ രീതിയിൽ പാഴാക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ മരണത്തെ എങ്ങനെയാണ് കീഴടക്കുക എന്ന് പഠിക്കുകയാണ് നമ്മുടെ ഒരു ജീവിതത്തിന്റെ അല്ലെ. മനുഷ്യ ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ മരണത്തെ ഫേസ് ചെയ്യുക, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ധർമ്മം എന്നാണ് ഇവിടെ ശ്രീല പ്രഭുപാദർ പറഞ്ഞു തരുന്നത്. മരണത്തെ അതിജീവിക്കുന്നതിനുള്ള പ്രക്രിയ കൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീത 4:9 പറഞ്ഞിട്ടുണ്ട്. ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേതി തത്വതഃ തിക്വാ ദേഹം പുനർജന്മ നൈതി മാമേതി. സോർജുന, അല്ലയോ അർജുന, എന്റെ പ്രത്യക്ഷപ്പെടലിന്റെയും പ്രവർത്തനങ്ങളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിക്കുന്ന ഒരുവൻ തന്റെ ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജനിക്കുന്നില്ല. അവൻ എന്റെ ശാശ്വതധാമം പ്രാപിക്കും. പൂർണ്ണമായ കൃഷ്ണാബോധത്തിലുള്ള ഒരുവൻ ഈ ശരീരം ഉപേക്ഷിച്ച ശേഷം മറ്റൊരു ഭൗതിക ശരീരം സ്വീകരിക്കാൻ ഇടയാകാതെ ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകും. ഈ പരിപൂർണത പ്രാപ്തമാക്കാൻ ഓരോരുത്തരും പരിശ്രമിക്കണം. ദൗർഭാഗ്യവശാൽ അങ്ങനെ ചെയ്യുന്നതിന് പകരം ജനങ്ങൾ സമൂഹം, സൗഹൃദം, സ്നേഹം, ബന്ധങ്ങൾ തുടങ്ങിയവയെ കുറിച്ചുള്ള ചിന്തകളിൽ മുഴുകുന്നു. ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം എങ്ങനെ തന്നെയായാലും ലോകമെമ്പാടുമുള്ള ജനങ്ങളെ പഠിപ്പിക്കുകയും മരണത്തെ എങ്ങനെ കീഴടക്കാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഹരിം വിന ശ്രുതിം തരന്തി. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ ശരണം പ്രാപിക്കാതെ ഒരുവനും മരണത്തെ കീഴടക്കാൻ കഴിയില്ല. അപ്പോ ഈ ഒരു ഇതിലെന്താ പറയുന്നത്, എങ്ങനെയാണ് മരണത്തെ കീഴടക്കുക എന്ന് ഭഗവത്ഗീത 4-ാമത്തെ അധ്യായത്തിൽ 9-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് ശ്രീല പ്രഭുപാദർ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേതി തത്വതഃ തിക്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അപ്പൊ ഭഗവാന്റെ ജന്മകർമ്മങ്ങളെ കുറിച്ച് നമ്മള് പ്രകീർത്തിക്കുകയാണെങ്കിൽ, ആ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് നമ്മൾ പ്രകീർത്തിക്കുകയാണെങ്കിൽ, അങ്ങനെയുള്ള വ്യക്തി, അങ്ങനെ പ്രകീർത്തിക്കുന്ന വ്യക്തി ഈ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുന്നു. ഇവിടെ ഈ ഭൗതിക ലോകത്ത് ജനിക്കുന്നില്ല വീണ്ടും എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോ പക്ഷെ ഇന്നത്തെ സാഹചര്യം ദൗർഭാഗ്യവശാൽ എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ.
ഇന്നത്തെ സാഹചര്യം നമുക്ക് എങ്ങനെയാണ് തരുന്നത്? സമൂഹം, സൗഹൃദം, സ്നേഹം, അല്ലെ, കുടുംബ ബന്ധങ്ങള്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം ഇൻവോൾവ് ചെയ്ത് അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു രീതിയാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ അതിനൊരു എഗൻസ്റ്റ് ആയിട്ട് നമ്മളെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടും നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ടും ശ്രീല പ്രഭുപാദര് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലൂടെ നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലൂടെ വരുമ്പോൾ നമുക്ക് ഭഗവാനെ കുറിച്ച് പറയാനും കേൾക്കാനും, അല്ലെ, ഇതുപോലെ ഭാഗവതം ക്ലാസ്സിലൂടെ ഭഗവാനെ കുറിച്ച് പറയാനും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് പറയാനും, ഇങ്ങനെ എങ്ങനെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് നമുക്ക് അറിവില്ല, അല്ലെ? നമുക്കിപ്പോ ഈ ഒരു പുരഞ്ജനോപാഖ്യാനം കേൾക്കുമ്പോഴാണ് എങ്ങനെയാണ് ഒരു ജീവസത്ത മരിക്കുന്നത്. അല്ലാണ്ട് ആർക്കും ഒരു മരിച്ചു കഴിഞ്ഞ ഒരാൾക്ക് ഒരിക്കലും ഞാൻ ഇതാണ് ചിന്തിച്ചത്, ഞാൻ ഇന്നതാണ് അവസ്ഥ ഉണ്ടായത് എന്നൊരാൾക്കും പറഞ്ഞു തരാൻ സാധിക്കില്ല. അപ്പോൾ ശ്രീമദ് ഭാഗവതം നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരികയാണ് എങ്ങനെയാണ് ഒരു ജീവസത്ത തന്നെ മൃത്യു ആയിരിക്കുമ്പോൾ ചിന്തിക്കുന്നത് എന്നൊക്കെ. ഈ ഒരു അവസരം നമുക്ക് കിട്ടുന്നത് എന്താണ്, ഭഗവാന്റെ നാമത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു അവസരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം, അല്ലെ? ശ്രീല പ്രഭുപാദര് നമുക്ക് തന്നതാണ് ഇത് ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലൂടെ ഈ ഒരു അവസരം. ഓം നമോ ഭഗവതേ വാസുദേവായ പശുപത്യവനൈരേഷ നിയമാന സ്വകം ക്ഷയം അന്വദ്രവന്നനുപതാഹ ശോചന്തോ വൃഷമാതുരാഹ. ആരെങ്കിലും ചൊല്ലാൻ ബാക്കിയുണ്ടോ? ഹരേ കൃഷ്ണ. പശുവത് മൃഗത്തെ പോലെ യവനൈഹി യവനന്മാരാൽ ഏഷഹ പുരഞ്ജനൻ നിയമാനഹ പിടികൂടി എടുത്തുകൊണ്ടുപോയി സ്വകം അവരുടെ സ്വന്തം ക്ഷയം ഭവനം അന്വദ്രവൻ അനുഗമിച്ചു അനുപതാഹ അവന്റെ പരിചാരകർ ശോചന്തഹ ദുഃഖിക്കുക വൃഷം വലുതായി ആതുരാഹ ദുഃഖിതരായി. വർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. പുരഞ്ജന രാജാവിനെ യവനന്മാർ ഒരു മൃഗത്തെ എന്ന പോലെ കെട്ടിവരിഞ്ഞ് അവരുടെ സ്ഥലത്തേക്ക് കൊണ്ടുപോയപ്പോൾ രാജാവിന്റെ അനുയായികൾ അത്യന്തം ദുഃഖിച്ചു. ദുഃഖിതരായ അവർ അവന്റെ ഒപ്പം പോകാൻ നിർബന്ധിതരായി. അപ്പോ ഇവിടെ പുരഞ്ജന രാജാവ് മരിച്ചു, അല്ലെ? അദ്ദേഹത്തെ ആര് കൊണ്ടുപോയി? യവനന്മാർ മൃഗത്തെ എന്ന പോലെ കെട്ടിവരിഞ്ഞ് അവരുടെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോ അത് മരണമാണ് സംഭവിക്കുന്നത്. യവന രാജാവ് ആരാണ്? യമരാജൻ തന്നെയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ അനുയായികൾ അത്യന്തം ദുഃഖിച്ചു. ആരാണ് ഈ ദുഃഖിക്കുന്ന അനുയായികള്? സൂക്ഷ്മ ശരീരമാണ്, അല്ലെ? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ മൂന്നുമാണ് ദുഃഖിക്കുന്നത്. അത് അവർക്ക് മാത്രമാണ് ജീവാത്മാവ് പോകുമ്പോ ഒപ്പം പോവാൻ സാധിക്കുന്നത്. അപ്പോ ദുഃഖിതരായ അവർ അവന്റെ ഒപ്പം പോകാൻ നിർബന്ധിതരായി. അവർത്തം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. യമരാജനും അദ്ദേഹത്തിന്റെ സഹായികളും ഒരു ജീവസത്തയെ വിധി കൽപ്പിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ജീവസത്തയുടെ അനുയായികളായ ജീവനും ജീവവായുവും ആഗ്രഹങ്ങളും അവനോടൊപ്പം പോകും. ഇത് വേദങ്ങളിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജീവസത്തയെ യമരാജൻ പിടികൂടി കൊണ്ടുപോകുമ്പോൾ താം ഉത്ക്രാമന്തം പ്രാണവായുവും അവന്റെ കൂടെ പോകുന്നു. പ്രാണോനുക്രാമതി പ്രാണവായു പോകുമ്പോൾ പ്രാണം അനുക്രാമന്തം എല്ലാ ഇന്ദ്രിയങ്ങളും സർവേ പ്രാണാഹ ഒപ്പം പോകും. അനുക്രമന്തി ജീവസത്തയും പ്രാണവായുവും പോകുമ്പോൾ 5 ഘടകങ്ങളാൽ ഭൂമി, ജലം, വായു, അഗ്നി, സൂക്ഷ്മാകാശം നിർമ്മിതമായ പദാർത്ഥങ്ങളുടെ പിണ്ഡത്തെ നിരസിക്കുകയും പിന്നിൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഒരു ജീവാത്മാവ് അത് ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോ ജീവനും ജീവവായുവും ആഗ്രഹങ്ങളും ഇവയൊക്കെ അതിന്റെ കൂടെ പോകുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ജന്മത്തെ ആഗ്രഹത്തിനനുസരിച്ച് അടുത്ത ജന്മം ജനിക്കും അല്ലെങ്കിൽ ജീവിക്കേണ്ടി വരും എന്ന് പറയുന്നത്. അപ്പൊ ജീവനും ജീവവായുവും ആഗ്രഹങ്ങളും ഈ ജീവാത്മാവിന്റെ കൂടെ പോകുന്നു. പിന്നെ എന്തൊക്കെ ഉപേക്ഷിച്ചു പോകുന്നു, അല്ലെ? ഇന്ദ്രിയങ്ങള്, അതുപോലെ ഈ ഭൗതിക പ്രകൃതിയാൽ ഉണ്ടായിട്ടുള്ള ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം, ഇത് 5ഉം കൊണ്ട് ഉണ്ടായിട്ടുള്ള ശരീരം, അതിനെ എന്താ ഇവിടെ വിളിക്കുന്നത്? പദാർത്ഥ നിർമ്മിതമായ പിണ്ഡം, അല്ലെ? അതിനെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ജീവസത്ത പിന്നീട് വിധി കൽപ്പിക്കുന്ന കോടതിയിലേക്ക് പോവുകയും അവിടെ വച്ച് ഏതു തരത്തിലുള്ള ശരീരമാണ് അവന് വീണ്ടും കിട്ടാൻ പോകുന്നതെന്ന് യമരാജൻ വിധിക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ ആധുനിക ശാസ്ത്രജ്ഞർക്ക് അജ്ഞാതമാണ്. ഓരോ ജീവസത്തെയും ഈ ജീവിതത്തിലെ അവന്റെ പ്രവൃത്തികളുടെ ഉത്തരവാദിയാണ്. മരണാനന്തരം അവൻ യമരാജന്റെ കോടതിയിലേക്ക് കൊണ്ടുപോകപ്പെടുകയും അവൻ അടുത്തതായി സ്വീകരിക്കേണ്ടത് ഏതു തരത്തിലുള്ള ശരീരമാണെന്ന് അവിടെ വെച്ച് തീരുമാനിക്കപ്പെടുകയും ചെയ്യും. സ്ഥൂല ശരീരം ഉപേക്ഷിക്കപ്പെടുമെങ്കിലും ജീവസത്തയും അവന്റെ ആഗ്രഹങ്ങളും അതുപോലെ അവൻ ചെയ്ത പ്രവൃത്തികളുടെ അനന്തരഫലങ്ങളായ പ്രതിപ്രവർത്തനങ്ങളും മുന്നോട്ട് പോകും. ഒരുവന്റെ കഴിഞ്ഞ കർമ്മങ്ങളുടെ ഫലങ്ങൾക്കനുസരിച്ച് അവന് ഏത് രീതിയിലുള്ള ശരീരമാണ് നൽകേണ്ടതെന്ന് തീരുമാനിക്കുന്നത് യമരാജനാണ്. അപ്പോ ഈ ഒരു ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ജീവാത്മാവിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? അപ്പൊ ഇവിടെ നമ്മൾ കാണുന്ന ഈ കോടതിയും പോലീസും ഇതൊന്നും ഇവിടെ മാത്രമുള്ളതല്ല, അല്ലെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ യമരാജന്റെ അടുത്ത് കൊണ്ടൊരു വലിയൊരു കോടതി, നമ്മൾ ആധ്യാത്മികമായിട്ടൊന്നും പുരോഗതിക്കാത്ത ആളുകൾക്ക് ഈ ഭൗതിക ലോകത്തെ കോടതിയെ ഫേസ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക്
എന്തിന്റെ കൂടെ ഫേസ് ചെയ്യേണ്ടതുണ്ട്? യമരാജന്റെ കോടതിയെ കുറിച്ച്. അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചു ഭഗവത്ഗീതയിൽ, അവിടെ എന്താണ് ആധ്യാത്മികമായിട്ടുള്ളതിന്റെ ഒരു റിസംബ്ലൻസ്, ഒരു നിഴല് മാത്രമാണ്, പ്രതിബിംബം മാത്രമാണ് ഇവിടെ ഉള്ളതെന്ന് അല്ലെ. അപ്പൊ ഇതൊക്കെ അവിടെ ഉള്ളതാണ് നമ്മൾ ഇവിടെയും കൊണ്ട് നടക്കുന്നതെന്ന് വേണം അനുമാനിക്കാനായിട്ട്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ ജീവസത്തയെ കോടതിയിലേക്ക് കൊണ്ടുപോവാണ്, യമരാജന്റെ കോടതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് തീർപ്പ് കൽപ്പിക്കുകയാണ് ഏത് ഉള്ള ഏതൊരു ശരീരമാണ് ഇനി അയാൾക്ക് അർഹിക്കുന്നത്. മൃഗശരീരത്തിലേക്ക് വേണോ, അതോ മനുഷ്യ ശരീരം വേണോ, അല്ലെ? കഷ്ടപ്പെടുന്ന ഒരു ശരീരം വേണോ, സുഖമായിട്ടിരിക്കുന്ന ശരീരം വേണോ? ഇതൊക്കെ നമ്മുടെ കർമ്മങ്ങളാണ് ഡിസൈൻ ചെയ്യുന്നത് എന്ന് പറയുന്നു. നമ്മുടെ ഈ ഒരു ഭൗതിക ലോകത്ത് നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾക്ക് അനുസരിച്ചാണ് നമ്മൾക്ക് ഇനിയൊരു ശരീരം കിട്ടുന്നത്. അതിനനുസരിച്ചുള്ള ഒരു വിധി, തീർപ്പ് കൽപ്പിക്കുന്ന കോടതിയാണ് യമരാജന്റെ കോടതി എന്ന് പറയുന്നു. അവൻ അടുത്തതായി സ്വീകരിക്കേണ്ടത് ഏത് തരത്തിലുള്ള ശരീരമാണെന്ന് അവിടെ വെച്ച് തീരുമാനിക്കപ്പെടും. സ്ഥൂല ശരീരം ഉപേക്ഷിക്കപ്പെടുമെങ്കിലും ജീവസത്തയും അവന്റെ ആഗ്രഹങ്ങളും അതുപോലെ അവൻ ചെയ്ത പ്രവൃത്തികളുടെ അനന്തരഫലങ്ങളായ പ്രതിപ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും. അതായത് നമ്മള് സ്ഥൂല ശരീരം, അതായത് പദാർത്ഥ നിർമ്മിതമായിട്ടുള്ള ശരീരം ഉപേക്ഷിച്ചാൽ പോലും സൂക്ഷ്മ ശരീരം, നമ്മുടെ ആഗ്രഹങ്ങളും അതൊക്കെ, മനസ്സ്, അതൊക്കെ അതിന്റെ കൂടെ ഉണ്ടാവും. അപ്പൊ ആ ഒരു രീതിയിലുള്ള ഒരു ജീവിതം, അതിന്റെ ഫലങ്ങളും പ്രതിഫലങ്ങളും ഒക്കെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇതിനെ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു തെറ്റായ അല്ലെങ്കിൽ ഒരു ചീത്ത കുടുംബത്തിൽ ജനിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഒരു തെറ്റും ചെയ്തില്ലെങ്കിലും ആ വ്യക്തിക്ക് അതെല്ലാം അനുഭവിക്കേണ്ടി വരും, അല്ലെ? നമ്മള് ഭഗവത്ഗീതയിൽ പഠിക്കുന്നു, ജീവാത്മാവ് കർമ്മം ചെയ്യുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, അത് ഒന്നും ചെയ്യുന്നില്ല, അല്ലെ? പക്ഷെ അതിനെ പ്രകൃതി ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കുന്നത് എന്ന് ഭഗവത്ഗീത പറഞ്ഞു തരുന്നു. പക്ഷെ ഒരു ജീവാത്മാവ് തിരിച്ചു പോകുമ്പോൾ ആ ശരീരം, നമ്മളെ ഈ ഇന്ദ്രിയങ്ങളും ഇതൊക്കെയുള്ള ഈ ശരീരം ഇവിടെ ഉപേക്ഷിച്ച് പോയാൽ പോലും ആ ജീവാത്മാവിന് ഇനി ഒരു ശിക്ഷ, അല്ലെ? അടുത്തൊരു ശരീരത്തിലേക്ക് ഒരു ശിക്ഷയായിട്ടാണ് പോകുന്നത്. അപ്പൊ അതിന് അനുഭവിക്കേണ്ടി വരികയാണ്. അതായത് ഈ പ്രകൃതി ഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് തെറ്റ് ചെയ്യിക്കുന്നതെങ്കിലും ആ തെറ്റിലൂടെ അതിന് ഫോഴ്സ്ഫുള്ളി മറ്റൊരു ശരീരം സ്വീകരിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. അതായത് ആ ജീവാത്മാവിന് ഭഗവാനെ കുറിച്ച് ഓർക്കാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാത്തത് കൊണ്ടാണ് ആ ജീവാത്മാവിന് അങ്ങനെ ഒരു പണിഷ്മെന്റ് കിട്ടേണ്ടി വരുന്നത്, അല്ലെ? നമ്മള് ഈ ഭൗതിക ലോകത്ത് തന്നെ നമ്മളൊരു തെറ്റായ അന്തരീക്ഷത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ ആ അന്തരീക്ഷത്തിന്റെ എല്ലാ റിസൾട്ടും നമ്മൾ അനുഭവിക്കേണ്ടി വരും, അല്ലെ? നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും അതിന്റെ എല്ലാ കോൺസിക്വൻസസും നമ്മൾ സഫർ ചെയ്യേണ്ടി വരും. അതുപോലെ ജീവസത്ത സ്വന്തമായിട്ടൊരു തെറ്റും ചെയ്യുന്നില്ല എങ്കിലും അത് അതിന്റെ ശരീരം സ്വീകരിച്ചത് കൊണ്ട് ആ ശരീരം ഇന്ന ഗുണത്തിലാണ്, അല്ലെ? ഓരോ പ്രകൃതി ഗുണത്തിലാണ് ഉള്ളത് എന്നുള്ളത് കൊണ്ട് കർമ്മം ചെയ്യേണ്ടി വരികയാണെങ്കിലും ആ ശരീരം ഉപേക്ഷിച്ചാൽ പോലും ജീവാത്മാവിനെ അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല, അല്ലെ? അതിന്റെ അനുസരിച്ചുള്ള ആ കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഒരു ശരീരത്തിലേക്ക് പ്രവേശിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. പുരിം വിഹായോപഗത ഉപരുദ്ധോ ഭുജംഗമഃ യഥാ തമേവാനുപുരി വിശീർണ പ്രകൃതിം ഗതാ. പുരി നഗരം വിഹായ ഉപേക്ഷിക്കപ്പെട്ട, ഉപഗത പുറത്തു പോയി, ഉപരുദ്ധ പിടികൂടി, ഭുജംഗമഃ സർപ്പം, യഥാ എപ്പോൾ, തം അവനെ, ഏവ തീർച്ചയായും, അനു പിന്നീട്, പുരി നഗരം, വിശീർണ ചിതറിച്ചു, പ്രകൃതി പദാർത്ഥം, ഗത തിരിഞ്ഞു. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. യമനരാജന്റെ ഭടന്മാരാൽ നേരത്തെ തന്നെ പിടികൂടപ്പെടുകയും നഗരത്തിന് പുറത്താവുകയും ചെയ്തിരുന്ന സർപ്പം മറ്റുള്ളവർക്കൊപ്പം തന്റെ യജമാനനെ അനുഗമിക്കാൻ തുടങ്ങി. അവർ നഗരത്തിന് പുറത്തു കടന്നയുടൻ അത് ഇടിച്ചു തകർക്കപ്പെടുകയും പൊടിയായി തീരുകയും ചെയ്തു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? യമനരാജന്റെ ഭടന്മാരാൽ പിടികൂടപ്പെട്ടത് ആരാണ്? പുരഞ്ജന രാജാവ്, അതായത് ജീവസത്ത. അപ്പൊ തന്നെ അവിടെ നിന്ന് പുറത്താക്കി. ഇവിടെ നിന്നാണ് പുറത്താക്കിയത്? ഈ ശരീരത്തിൽ നിന്ന് പുറത്താണ് പോയത് ജീവാത്മാവ്, അല്ലെ? പുറത്താക്കിയിരിക്കുന്ന നഗരം എന്ന് പറയുന്നത് അത് ഭൗതികമായിട്ടുള്ള നമ്മുടെ ശരീരമാണ്. അപ്പോ ഒരു സർപ്പം, അല്ലെ? പുറത്താവുകയും ചെയ്തിരുന്ന സർപ്പം മറ്റുള്ളവർക്കൊപ്പം തന്റെ യജമാനനെ അനുഗമിക്കാൻ തുടങ്ങിയപ്പോ ജീവാത്മാവ് പോയി കഴിഞ്ഞപ്പോ സൂക്ഷ്മ ശരീരത്തെയാണ് ഇവിടെ സർപ്പത്തോട് ഉപമിച്ചിട്ടുള്ളത്. അപ്പൊ ആ സൂക്ഷ്മ ശരീരം ജീവാത്മാവിനെ അനുഗമിക്കാൻ തുടങ്ങി എന്നാണ് ഇവിടെ പറയുന്നത്. അവർ നഗരത്തിന് പുറത്ത് കടന്ന ഉടൻ അത് ഇടിച്ചു തകർക്കപ്പെടുകയും പൊടിയായി തീരുകയും ചെയ്തു. അപ്പൊ ഈ നഗരം തകർന്നു പോവുക പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭൗതിക ശരീരം എന്തായി മാറുന്നു? നിഷ്ക്രിയമാകുന്നു, അല്ലെ? അത് ഉപയോഗശൂന്യമായി മാറുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ ഇടിച്ചു തകർക്കപ്പെടുകയും പൊടിയായി തീരുകയും ചെയ്തു എന്ന് പറയുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. ജീവസത്ത പിടികൂടപ്പെടുമ്പോൾ അവന്റെ അനുയായികൾ പ്രാണവായുവും ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളും പദാർത്ഥങ്ങളുടെ പിണ്ഡത്തെ, ശരീരത്തെ പൊടുന്നനവെ ഉപേക്ഷിക്കുന്നു.
ജീവസത്തെയും തോഴലും ഉപേക്ഷിക്കുമ്പോൾ ശരീരം പ്രവർത്തനരഹിതമാവുകയും അടിസ്ഥാന ഭൗതിക ഘടകങ്ങളായി ഭൂമി, ജലം, അഗ്നി, വായു, സൂക്ഷ്മാകാശം മാറുകയും ചെയ്യുന്നു. ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുന്ന ഒരു നഗരത്തിൽ നിന്ന് നഗരവാസികൾ ഒഴിഞ്ഞു പോകുമ്പോൾ അത് ശത്രു നഗരം കൈയടക്കുകയും ബോംബ് വെച്ച് തകർത്ത് സകലതും തവിടുപൊടിയാക്കുകയും ചെയ്യും. അതോടെ നഗരത്തിന് അസ്തിത്വം ഇല്ലാതാകും. അതായത് കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കുക. ഭൗതികമായി ചിന്തിക്കുമ്പോൾ അതാണ് അതിനർത്ഥം. എപ്പോഴാണോ ഒരു പട്ടണം ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുന്നത് അപ്പോൾ പ്രജകൾ ആ നഗരം വിട്ടുപോകുകയും നഗരം കാലത്തിൽ നാമാവിശേഷമാവുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ ഭൗതിക ശരീരത്തെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു ജീവാത്മാവ് അങ്ങനെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് പുറത്ത് കടക്കേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട് അല്ലെ. പ്രാണവായു ഉണ്ട്, നമ്മൾ പറഞ്ഞു 9 വായുക്കളുണ്ട്, പിന്നെ സൂക്ഷ്മ ശരീരമുണ്ട്. അപ്പൊ അതിനൊന്നും അവിടെ ഇരിക്കാൻ സാധിക്കില്ല അല്ലെ. ഈ 5 ഐറ്റം, അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഈ 5 ഐറ്റം കൊണ്ടുണ്ടാക്കിയ ഭൗതിക ശരീരം മാത്രമാണ് പിണ്ഡമായിട്ട് മാറുന്നത്. ബാക്കി അതിനകത്തുള്ള ഭഗവാൻ പറയുന്നുണ്ടല്ലോ, പിന്നെ ജീവവായു, 9 തരം വായുക്കളുണ്ട്, കുറെ കാര്യങ്ങൾ പറയണ്ടല്ലോ ഭഗവത്ഗീതയിലൂടെ നമുക്ക്. അതായത് ഒരു ജീവൻ ഇങ്ങനെ ഒരു ജീവാത്മാവ് ഇവിടെ നിലനിൽക്കാനുള്ള എല്ലാ കാര്യങ്ങളും, ബാക്കി എല്ലാ കാര്യങ്ങളും ആ ശരീരത്തിൽ നിന്ന്, ആ മൃത ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ എല്ലാവരും ജീവാത്മാവിനെ അനുഗമിക്കുന്നു, പുറത്തേക്ക് പോകുന്നു അല്ലെ, പുറത്താക്കപ്പെട്ടു. അതായത് എങ്ങനെയാണോ ഒരു നഗരത്തിൽ നിന്നുള്ള രാജാവ് മരിച്ചു കഴിഞ്ഞ് മറ്റൊരു ശത്രു രാജ്യത്താൽ ആക്രമിക്കപ്പെടുമ്പോൾ എല്ലാം നശിച്ചു പോണത്. അപ്പൊ നഗരത്തിലുള്ള എല്ലാ ആൾക്കാരും എന്ത് ചെയ്യും? അവിടുന്ന് പലായനം ചെയ്യും അല്ലെ. കാരണം അവർ ആക്രമിക്കുകയാണ്, ബോംബിടെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവിടുന്ന് ആക്രമിക്കപ്പെടുമ്പോൾ അവിടെ ജീവിക്കാൻ സുരക്ഷിതമല്ല എന്ന് മനസ്സിലാകുമ്പോൾ അവിടെയുള്ള എല്ലാ മനുഷ്യരും, എല്ലാ വ്യക്തികളും അവിടുന്ന് രക്ഷപ്പെട്ടു പോകും. അതുപോലെ നമ്മുടെ ശരീരം അത് മൃതമായി മാറുമ്പോൾ ആ ശരീരത്തിൽ ഇരിക്കുന്ന എല്ലാം, ജീവവായു പോലെയുള്ള എല്ലാം പുറത്തേക്ക് പോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പട്ടണം തകിട് പൊടിയാകുന്നത് പോലെ, നാമാവിശേഷമാകുന്നത് പോലെ ആ ഭൗതിക ശരീരം ഇല്ലാതെയായി തീരുന്നു. ഒരു വിഡ്ഢിയായ മനുഷ്യൻ നഗരത്തിൽ വസിക്കുന്ന പൗരന്മാരുടെ ക്ഷേമത്തിൽ ശ്രദ്ധിക്കാതെ നഗരം നന്നാക്കുന്നതിൽ ശ്രദ്ധിക്കും. അതുപോലെ ആധ്യാത്മിക ജ്ഞാനത്തിൽ മതിയായ ഉണർവില്ലാത്ത ഒരു ജീവസത്ത ശരീരത്തിനുള്ളിലെ ജീവാത്മാവാണ് മുഖ്യ ഘടകമെന്ന് മനസ്സിലാക്കാതെ ബാഹ്യ ശരീരത്തെ മാത്രം ഗൗനിക്കും. ഒരുവൻ ആധ്യാത്മികമായി പുരോഗതി ആർജിക്കുമ്പോൾ ജീവാത്മാവ് ബാഹ്യമായ ദേഹാന്തര പ്രാപ്തിയിൽ നിന്ന് രക്ഷിക്കപ്പെടും. സ്വന്തം ശരീരത്തോട് അമിതമായ മമതയുള്ളവരെ ഭാഗവതം പശുക്കളും കഴുതകളുമായാണ് പരിഗണിക്കുന്നത്. സ ഏവ ഗോഹരഹ. പശു ഒരു നിഷ്കളങ്ക മൃഗവും കഴുത ദുരിതത്തിന്റെ മൃഗവുമാണ്. ശരീരസങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ജോലി ചെയ്യുന്ന ഒരുവൻ ആത്മതാത്പര്യങ്ങൾ അറിയാതെ കഴുതയെ പോലെ കഠിനാധ്വാനം ചെയ്യുന്നു. അതിനാൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, യസ്യാത്മബുദ്ധി ഗുണപേ ത്രിധാതുകേ സുധീകളത്രാദിഷു പൗമ ഇജ്യതീഹി യത്തീർത്ഥ ബുദ്ധി സലിലേന കർഹിജിത് ജനേഷു അഭിജ്ഞേഷു സ ഏവ ഗോഹരഃ. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ഒരു വിഡ്ഢിയായ മനുഷ്യൻ നഗരത്തിൽ വസിക്കുന്ന പൗരന്മാരുടെ ക്ഷേമത്തിൽ ശ്രദ്ധിക്കാതെ നഗരം നന്നാക്കാൻ ശ്രമിക്കും. അതായത് നമ്മൾ മനുഷ്യരെ നന്നാക്കാതെ നഗരം നല്ല ഭംഗിയായിട്ടല്ലേ, നല്ല റോഡും നല്ല സൗകര്യങ്ങളും അല്ലെ, നല്ല പൂന്തോട്ടം, നല്ല ഉദ്യാനം, അതൊക്കെ വരുത്താൻ നമ്മൾ ശ്രമിക്കും. പക്ഷെ ആ നഗരത്തിൽ ജീവിക്കുന്ന മനുഷ്യരെ നന്നാക്കാൻ ശ്രമിക്കാതെ അങ്ങനെ ചെയ്യുന്നത് മണ്ടത്തരമാണ്, വിഡ്ഢിത്തരമാണെന്ന് പറഞ്ഞിരുന്നു. അതുപോലെയാണ് നമ്മൾ നമ്മുടെ ജീവാത്മാവിന്റെ പുരോഗതി നോക്കാതെ ഈ ശരീരം, ഭൗതികമായ ശരീരമാണ് എല്ലാം എന്ന് കരുതി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം, അതിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജീവാത്മാവ്, ഒരു വ്യക്തി, അദ്ദേഹം വിഡ്ഢിയാണ് എന്ന് പറയാണ് ചെയ്യുന്നത്. അവൻ ആധ്യാത്മികമായി പുരോഗതി ആർജിക്കുമ്പോൾ ജീവാത്മാവ് ബാഹ്യാന്തരമായ ദേഹാന്തര പ്രാപ്തിയിൽ നിന്ന് രക്ഷപ്പെടും. അപ്പൊ നമ്മൾ ഇനിയും കഷ്ടപ്പെടുന്നതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ തീർച്ചയായും എന്ത് ചെയ്യണം? നമ്മുടെ ആത്യന്തിക ലക്ഷ്യമായിട്ടുള്ള ഭഗവാനെ ആശ്രയിക്കുക തന്നെ വേണം. ശരീരത്തോട് മമതയുണ്ടായി കഴിഞ്ഞാൽ എന്താണ്? പശുക്കളെയും കഴുതകളെയും പോലെയാണ് പരിഗണിക്കുന്നത് എന്ന് പറയുന്നു. കഴുത എന്ന് പറയുന്നത് ദുരിതത്തിന്റെ മൃഗമാണ്, പശു നിഷ്കളങ്കമായ മൃഗവുമാണ്. അപ്പോ ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ജോലി ചെയ്യുന്ന ഒരാളിനെയാണ് ഇവിടെ ഇങ്ങനെ പറയുന്നത്. അതായത് 3 ധാതുക്കളാൽ നിർമ്മിതമായ ഈ ഭൗതിക ശരീരത്തെ ആത്മാവായി കാണുന്ന മനുഷ്യജീവിയും ശരീരത്തിന്റെ ഉപോൽപ്പന്നങ്ങളെ തന്നെ ബന്ധുക്കളായി കാണുന്നവനും ജന്മനാടിനെ ആരാധ്യാർത്ഥമായി ഗണിക്കുന്നവനും അതീന്ദ്രിയ ജ്ഞാനമുള്ള വ്യക്തികളെ സന്ധിക്കാനല്ലാതെ കേവലം സ്നാനത്തിന് വേണ്ടി മാത്രം തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുന്നവനും ഒരു കഴുതയെ പോലെയോ പശുവിനെ പോലെയോ പരിഗണിക്കപ്പെടുന്നു. ഭാഗവതം 10:84-13 ആ ശ്ലോകത്തിലാണ് ഈ കാര്യം പറയുന്നത്. എന്താണ് പറയുന്നത്? 3 ധാതുക്കളാൽ നിർമ്മിതമായിട്ടുള്ള ഈ ഭൗതിക ശരീരത്തെ ആത്മാവായി കാണുന്നു അല്ലെ. ആ വ്യക്തി
ഈ ശരീരമാണ് ഞാൻ എന്ന് കരുതുന്നു. അവനെ വിളിക്കുന്ന പേരെന്താണ്? കൃപണൻ എന്നാണ് വിളിക്കുന്നത് അല്ലെ ഭഗവത്ഗീതയില്. ശരീരത്തിന്റെ ഉപോൽപ്പന്നങ്ങളെ, അതായത് സ്വന്തം മക്കളെ, കൊച്ചുമക്കളെ, ഇവരെയൊക്കെയാണ് തന്റെ ബന്ധുക്കളായിട്ട് കരുതുന്നത്. ജന്മനാടിനെ വളരെ ആരാധ്യാർഹമായ സ്ഥലമായിട്ട് കരുതുന്നു. അങ്ങനെ അതുപോലെ അതീന്ദ്രിയമായ ജ്ഞാനികളെ കാണാൻ ശ്രമിക്കാതെ വെറുതെ സ്നാനത്തിന് വേണ്ടി മാത്രം തീർത്ഥസ്ഥലങ്ങളിൽ സന്ദർശിക്കുന്നവനും അങ്ങനെയുള്ളവരെ കഴുതയെ പോലെയോ പശുവിനെ പോലെയോ ആണ് പരിഗണിക്കപ്പെടുന്നത് എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. കൃഷ്ണാബോധമില്ലാത്ത മാനവ സംസ്കാരം വെറും അഥവാ മൃഗങ്ങളുടെ സംസ്കാരമാണ്. ചിലപ്പോൾ അത്തരമൊരു സംസ്കാരം മൃതദേഹത്തെ പഠിക്കുകയും ബുദ്ധിയെയോ ഹൃദയത്തെയോ പരിഗണിക്കുകയും ചെയ്യും. പക്ഷെ ആത്മാവിന്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ ശരീരത്തിന്റെ ഒരു ഭാഗത്തിനും പ്രാധാന്യമില്ല. പശുക്കളുടെയും കഴുതകളുടേതുമായ ആധുനിക സംസ്കാരത്തിൽ ശാസ്ത്രജ്ഞർ മരണമടഞ്ഞ ഒരു മനുഷ്യന്റെ ഹൃദയത്തിനും തലച്ചോറിനും ഏതെങ്കിലും വിധത്തിലുള്ള മൂല്യമുണ്ടോ എന്ന് ഗവേഷണം നടത്താൻ ശ്രമിക്കുന്നു. അപ്പോ ഇത് നമ്മൾ ഇന്ന് കാണുന്നത് തന്നെയാണ് അല്ലെ. നമ്മൾ ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ് ആധ്യാത്മികമായി പുരോഗമിക്കേണ്ടതെന്ന് ചിന്തിക്കാതെ, അതിനെക്കുറിച്ചൊന്നും പഠിക്കാൻ ശ്രമിക്കാതെ ഈ ഭൗതിക ശരീരം, അത് മരിച്ച ശരീരത്തിന് എങ്ങനെയാണ് നമ്മൾ ട്രാൻസ്പ്ലാന്റേഷൻ ഒക്കെ നടത്താൻ വേണ്ടി ഏതൊക്കെ അവയവങ്ങൾ നമുക്ക് അവൈലബിൾ ആവും എന്നൊക്കെ ശാസ്ത്രജ്ഞര് പഠിച്ചുകൊണ്ടിരിക്കും അല്ലെ. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ ആ ജീവാത്മാവിന് എന്താണ് ഗതി, അദ്ദേഹത്തിന് എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ആ ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നു എന്ന് അറിയാനുള്ള ഒരു സാഹചര്യം ഈ ഭൗതിക ലോകത്ത് അവർക്കില്ല അല്ലെ. അവർക്ക് എന്തേ സാധിക്കുള്ളൂ? ഈ ശാസ്ത്രങ്ങളെ ആശ്രയിക്കലേ നിവർത്തിയുള്ളൂ. പക്ഷെ അവർക്ക് എന്താണ്, അവർക്ക് ബുദ്ധി കൂടുതലാണെന്നൊരു തോന്നൽ കാരണം അവരൊരിക്കലും ആധ്യാത്മികമായിട്ട് ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ കാര്യങ്ങള് മനസ്സിലാക്കാനോ പഠിക്കാനോ ഒരു ജീവാത്മാവിന്റെ ഗതി എന്തെന്ന് മനസ്സിലാക്കാനോ സാധിക്കില്ല. പകരം അവരെന്താണ് ചെയ്യുക? ഈ ഡെഡ് ബോഡി കീറി മുറിച്ച് അതിനകത്തുള്ള എന്തെങ്കിലും ഒന്ന് ഉപയോഗമായിട്ടുള്ളതുണ്ടോ, എത്ര സമയം ഇരിക്കും അല്ലെ, 24 മണിക്കൂറിനുള്ളിൽ ഏതൊക്കെ അവയവങ്ങൾ എടുക്കാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് മാത്രമാണ് അവരുടെ ചിന്തയിൽ വരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताई गौर प्रेमानंदे, हरि हरि बोल, हरे कृष्णा।